ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പാരഡൈസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഫാമിലുണ്ടായ ഒരു നഷ്ടത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാരണം ഈ വേനൽക്കാലത്ത് നമുക്ക് ഇതുവരെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇപ്രാവശ്യം ഈ വേനലിന്റെ കാഠിന്യം കൂടുതൽ കാരണം ഇതിനിടയ്ക്ക് നമ്മൾ പശു പ്രസവിക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു. ഇതാണ് ആള്. അപ്പോൾ ഇവളുടെ കുട്ടി ചത്തുപോയായിരുന്നു. പെൺകുട്ടിയായിരുന്നു. നല്ല ഒരു HF ബ്രീഡാണ് നമുക്ക് കിട്ടിയത്. നല്ല കറുപ്പും വെള്ളയും അടങ്ങിയിട്ടുള്ള കുട്ടിയെ നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഇവളുടെ കുട്ടിയാണ്. ചൂട് കാരണം അത് പിറ്റേ ദിവസം തന്നെ ചത്തു. അപ്പം അതിനുശേഷം നമ്മൾ വീഡിയോസൊന്നും ഇട്ടില്ല. അപ്പം നമുക്കും അതൊരു ഭയങ്കര ഷോക്കായിരുന്നു. അപ്പോൾ നല്ല ഇനത്തിൽപ്പെട്ട കന്നുകുട്ടിയായിട്ട് നമ്മൾ ഡോക്ടറിനെ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ നമ്മൾ ഈ ചൂട് വേറെ കുഴപ്പമൊന്നും അതിനില്ല, ഈ ചൂട് താങ്ങാൻ പറ്റാതെയാണ് അതിന് അങ്ങനെ ഭയങ്കര കിതപ്പും അതിനെ എണീക്കാതെയായി അങ്ങനെയൊക്കെ സംഭവിച്ചു. അതങ്ങ് ചത്തു. അപ്പം ഈ ചൂട് ഒട്ടും താങ്ങാൻ പറ്റിയില്ല. അപ്പം ഇവൾക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഇവള് പെർഫെക്റ്റ് ആണ്. എൻ്റെ കുട്ടി പോയി. അടുത്തതാ ഇവൾക്കാണ് ഹീറ്റ് സ്ട്രോക്ക് വന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇവൾക്ക് നല്ല ചുമയുണ്ട്. ഹീറ്റ് സ്ട്രോക്ക് വന്നതിന് ശേഷം ഇവൾക്ക് ചുമയാണ്. അപ്പോൾ നമ്മൾ ഇവൾക്ക് വേണ്ടി ഒരു ഹോം റെമഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചുമ മാറാനായിട്ട്. ഇപ്പോൾ ചെനയും കൂടെയാണ്. അപ്പോൾ കൂടുതൽ ചുമക്കുകയാണെങ്കിൽ അതും ചെന പിടിക്കത്തില്ല. അപ്പോൾ കുന്തിരിക്ക ഇട്ട് പുക അമ്മ പിടിച്ചു കൊടുക്കണുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളിത് വീഡിയോ നോക്കിയപ്പോൾ കുന്തിരിക്കത്തിൻ്റെ പൊടിയും തീർന്നു. അപ്പോൾ അതെങ്ങനെയാണെന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പശുക്കൾക്ക് ചുമ വരുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ പുക പിടിച്ചു കൊടുക്കേണ്ടതെന്ന്. ഇത് ഡോക്ടർ വന്ന് ഇവർക്ക് ഇഞ്ചക്ഷനും കൊടുത്തായിരുന്നു. എന്നിട്ടും നമ്മളിതും കൂടെ അങ്ങ് ചെയ്യുവാണ്. എന്തെങ്കിലും മൂക്കിനകത്ത് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഇവിടെ ചെറിയൊരു മഴ ഇപ്പോൾ ഉണ്ട്. സമയം ഇപ്പോൾ ഒരു 6:30 കഴിഞ്ഞു. ഇവിടെ ചെറിയൊരു മഴ, അങ്ങനെ ചെറിയൊരു മഴ പെയ്തിട്ട് തോർന്നു. ഇവിടെയുള്ള ബാക്കി നമ്മുടെ പശുക്കളെയൊക്കെ പുറത്തുകൊണ്ട് കെട്ടിയിരിക്കുകയാണ്. കാരണം ചൂട് അസഹനീയം തന്നെയാണ്. അപ്പം എല്ലാത്തിനെയും കൂടി ഇതിനകത്ത് കെട്ടിയിരുന്ന് നമുക്കിനി നഷ്ടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഈ കന്നുകുട്ടി ചൂട് കാരണമൊക്കെ ഇങ്ങനെ ചാവുന്നത് നമുക്കിവിടെ ഫസ്റ്റ് ടൈമാണ്. അപ്പം എല്ലാവരും ഒരു കരുതലോടെ ഇരിക്കുക. കന്നുകുട്ടി നമ്മളെപ്പോഴും പുറത്താണ് ഇട്ടിരിക്കണം. കാരണം ഇപ്പം ഇതിനകത്ത് കൊണ്ട് കയറി കഴിഞ്ഞാൽ കന്നുകുട്ടികൾക്ക് വെള്ളമൊക്കെ തട്ടി പൊക്കിളൊക്കെ വീങ്ങി അങ്ങനെ ചത്തുപോകും. അതുകൊണ്ട് എപ്പോഴും ഇത്രയും വർഷം നമ്മളിങ്ങനെ പുറത്ത് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതിനെ, കന്നുകുട്ടിയെ. പക്ഷെ ഇപ്പോഴും തണലും ഉണ്ടായിരുന്നു. എന്നിട്ടും ജനിച്ചതല്ലേ ഉള്ളൂ. ആ ചൂടിന്റെ കാഠിന്യം സഹിക്കാൻ വയ്യാതെയാണ് അത് ചത്തുപോയത്. അപ്പം എല്ലാവരും ഒരു മുൻകരുതൽ എടുക്കുക, കന്നുകാലി വളർത്തുന്നവരൊക്കെ. അപ്പോൾ ഇതാണ് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും നാളെ വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.